കുറ്റിക്കുരുമുളക് വിളവെടുപ്പും അതിന് ജൈവവളം ചേർക്കലും എന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇതുപോലുള്ള കുറച്ച് കുറ്റിക്കുരുമുളക് തൈകൾ ചട്ടിയിൽ എല്ലാവരും തന്നെ വീട്ടിൽ വളർത്തിയാൽ വീട്ടിലെ ഉപയോഗത്തിന് ഉള്ള കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അതാ മോൻ്റെ അടുത്തതാ, കാലിൻ്റെ അടുത്ത്, ഇടത്ത് സൈഡിൽ നോക്ക്. തായ ഇതാണ് കുറ്റിക്കുരുമുളക് വിളയെടുപ്പ് കഴിഞ്ഞ്. ഇതൊരു മൂന്ന് ചട്ടിയിലുള്ള മുളകാന്ന് പറിച്ചത്. കരിമുണ്ടി വെള്ളിയാ. ഒരു 2 കിലോയിൽ കൂടുതൽ മുളക് ഉണ്ടാവും. ഉണക്കിയാൽ എന്തായാലും ഒരു 500 ഗ്രാം ഉണക്ക കുരുമുളക് നമുക്ക് കിട്ടും. ഞങ്ങൾക്ക് വീട്ടിൽ അത്യാവശ്യ ഉപയോഗത്തിനുള്ള കുരുമുളക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാണ് പുതിയ തെഴുപ്പ് വന്ന് തിരി വന്ന്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പുതിയ മുളക് ആയിരുന്നു. കുരുമുളകൊക്കെ പറിച്ച് കുറ്റി കുരുമുളക്. ഇനി അതിന് കുറച്ച് വളം ചേർത്തി കൊടുക്കണം. അതിന് ഞാൻ എടുത്തത് ചാണകപ്പൊടി, ഉണക്കി പൊടിച്ച ചാണകം. കുറച്ച് ആട്ടിൻ കാട്ടോ, ഇത് രണ്ടും കൂടി മിക്സാക്കുക. അതിൽ കുറച്ച് മണ്ണും ചേർത്തിയിട്ട് ആ ചട്ടിയിൽ കുരുമുളക് ചെടിക്ക് ചേർത്തി കൊടുക്കുക. ഉണക്കി പൊടിച്ച പൊടിയാണ്. അതിലേക്ക് ഈ പാത്രത്തിന് 2 കൊട്ട ചാണകപ്പൊടി ഇത്, അതിലേക്ക് 1 അളവ് ആട്ടിൻകാട്ടമാണ് ചേർത്തുന്നത്. ആട്ടിൻകാട്ടം പൊടിച്ചത് രണ്ട് കൊട്ട ചാണകപ്പൊടിയും 1 കൊട്ട ആട്ടിൻകാട്ടവും. ഇനി അതിലേക്കൊരു 1.5 കൊട്ട മണ്ണ് ചേർത്തണം. ഇതാണ് ഇതിൽ ചേർത്തുന്നത് മണ്ണ്, നല്ല ചുവന്ന മണ്ണ്. ഇത് ഒരു 1.5 കൊട്ട. നന്നായിട്ട് കൂട്ടി ചേർത്തിയിട്ട് കുരുമുളക് ചട്ടിയിൽ ചേർത്തി കൊടുക്കുക. ഈ വളം മണ്ണും കൂട്ടി കുഴച്ച് പാകാക്കി. ഞാനിവിടെ ഇതിനെല്ലാം ഈ ജൈവവളം മാത്രമാണ് ചെയ്യുന്നത്, രാസവളം ഉപയോഗിക്കാറില്ല. ഇതിലുണ്ടായിരുന്ന കുരുമുളക് മുഴുവനും പറിച്ചതിന് ശേഷമാണ് ഈ വളം ചേർക്കുന്നത്. ഇങ്ങനെ ഇതൊക്കെ പറിച്ച് അതിന് ശേഷം ജൈവവളം ചേർത്തി നനയും കൊടുത്താൽ
ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് തെഴുത്ത് ഉദായിട്ട് തിരി വരും. രണ്ടാഴ്ച വേണ്ട, ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ തെഴുപ്പും തിരിയും ഒരുമിച്ചാവും. വീട്ടിൽ അലങ്കാര ചെടികളായിട്ട് പലതരം ചെടിയും വളർത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് കുറ്റിക്കുരുമുളക് ചെടിയും ആവട്ടെ അലങ്കാരത്തിന്. ഇത്രയും വേണ്ടി ഒരു 1.5 ഇഞ്ച് കനത്തിൽ വന്നിട്ടുണ്ട്. ഈ ചട്ടിയിൽ ഈ കുരുമുളക് തൈ നടുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് ഭാഗം ഒഴിവാക്കിയേ മണ്ണ് നിറയ്ക്കാവും. നടുമ്പോൾ ഒരു 3-4 ഇഞ്ച് ഒഴിവുണ്ടെങ്കിൽ അതിൽ പിന്നെ ഇങ്ങനെ ഏതെങ്കിലും അവസരത്തിൽ നമുക്ക് വളവും മണ്ണും കൂടി മിക്സാക്കി നിറച്ച് കൊടുക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നടുന്ന സമയത്ത് ചട്ടി നിറയെ വളം നിറയ്ക്കരുത്. ഇനി നമുക്കിത് നനച്ച് കൊടുക്കാം. ഇതിനു വേണ്ടി ഞാൻ സീമക്കൊന്നേൻ്റെ ഇലയും പച്ച ചാണവും പശുവിൻ്റെ മൂത്രവും കൂടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 15 ദിവസത്തോളമായി. സീമക്കൊന്നേൻ്റെ ഇലയാണ് ഇതിലിട്ടത്. അത് നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ ഇളക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിയിട്ട് നനച്ച് കൊടുക്കാം. ഇത് ബക്കറ്റിൽ വെള്ളമുണ്ട്, അതിലേക്കാണ് ഒഴിക്കുന്നത്. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി ഓരോ ചട്ടിയിലും. ഈ വേനൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ നനച്ചു കൊടുക്കണം. മറ്റ് ചെടികളൊക്കെ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഇതൊന്നങ്ങ് നനയ്ക്കുക. ഇതാ ഇങ്ങനെ മതി, ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഇത്രയും വെള്ളമാണ് ഓരോ ചെടിക്ക് ഞാൻ ഒഴിക്കുന്നത്, അത്രയേ ആവശ്യമുള്ളൂ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം.